വിശപ്പിന്റെ വിളികേട്ടുണർന്ന സഖ്യന്റെ മക്കൾക്ക് മുന്നിൽ നാട്ടുനീതിയും കാട്ടുനീതിയും കണ്ണുകെട്ടിയ തുലാസ് കൊണ്ട് തൂക്കി നോക്കിയപ്പോൾ നീതിദേവതയുടെ ഭൂതക്കണ്ണാടിയിലൂടെ ദൃശ്യമായത് സത്യത്തിന്റെ വക്രച്ചമുഖം മാത്രം. ഇതാ ഇന്ന് നാട്ടുരാജാക്കളുടെ കാട്ടുനീതിക്ക് ഒരു നേർക്കാഴ്ച. അരിക്കൊമ്പൻ വാരിക്കുഴിയിൽ നിങ്ങൾ ഒരുക്കിയ ചതിയുടെ ചതുപ്പിൽ പൊലിഞ്ഞത് എന്റെ അമ്മയുടെ ജീവന. എന്റെ അമ്മയെ തേടിയ ഞാൻ കാട് വിട്ടിറങ്ങിയത്. അമ്മ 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 ഏനൊരു അമ്മയാ. മൂപ്പ വയറ് പഴിച്ചപ്പോഴാ എന്റെ മകൻ അരി പൊട്ടിച്ചത്. അതിന് ആ നാട്ടുകള്ളന്മാര് എന്റെ മകന്റെ കയ്യങ്കാലം കൂട്ടിക്കെട്ടി അയല് പയന്തൊടി തിരികെ കയറ്റി തല്ലി തല്ലി ചതച്ച് ചതച്ച് കൊന്നു കളഞ്ഞ്. അരിക്കൊമ്പനെ കൂട്ട് എന്റെ മകനെ നാട് കടത്തിയിരുന്നെങ്കിൽ എന്നെങ്കിലും ഒരു നാൾ അവർ തിരിച്ചു വരില്ലായിരുന്ന. ഇനി ഒരു കൊമ്പനും തിരിച്ചു വരില്ലെന്ന നാട്ടുരാജാക്കൾ പറയണേ. ഇനി തിരിച്ച് ബന്ധ ഇടിവച്ച് കൊല്ലും. അതാ നാട്ടുനീതി. അങ്ങനെ പറഞ്ഞു കൊടുക്കണ്ട മൂപ്പ. ഞങ്ങളുടെ കടയിൽ കയറി അരി പൊട്ടിച്ചതിന ഇവരുടെ മകനെ ഞങ്ങൾ അങ്ങ് തല്ലി കൊന്നത്. അവൻ ചത്താലെന്താ? ലക്ഷങ്ങളല്ലേ സർക്കാർ കൊടുത്തത്. പിന്നെ പെങ്ങൾക്ക് സർക്കാർ ജോലി വേണ്ട. എനിക്ക് ആ ജോലി വേണ്ട. കിട്ടിയ കാശ് എല്ലാം ഞാൻ തിരുമ്മിത്തരാം. എനിക്ക് എന്റെ കൂടെപ്പിറപ്പിനെ തിരുമ്മിത്തരാൻ പറ്റുവാ. തമ്പ്രാക്കളെ, ഈ നീതി നടപ്പാക്കണത് നാട്ടിലുള്ള തമ്പ്രാക്കളായ. കാട്ടിലെ നീതി നടപ്പാക്കണത് കാട്ടിലെ മൃഗങ്ങളാണ്. അത് മറക്കണ്ട. കാട്ടിലായാലും നാട്ടിലായാലും ശിക്ഷ അത് ഞങ്ങൾക്ക് വെറും അത് കഴിഞ്ഞ അടിച്ച് കൊഴുത്തിങ് ഇറങ്ങി വരും ഗോവിന്ദ ചാമിയെ പോലെ. വരും. കാടിന്റെ ചൂരൻ ദിശ അറിയുന്നോനാ എങ്ങടെ അരിക്കൊമ്പൻ. കാട്ടിലൊരു ഉറുമ്പിനെ പോലും കൊല്ലാത്തോനാ എങ്ങടെ അരിക്കൊമ്പൻ. ഓന്റെ ചിഹ്നം വിളി ഞങ്ങൾക്ക് കേക്കാം. അരി മോട്ടിച്ചേന അവനെ അരിക്കൊമ്പൻ എന്ന് വിളിച്ചത്. അതെ, അരി മോട്ടിച്ചവൻ അരിക്കൊമ്പൻ, ചക്ക മോട്ടിച്ചവൻ ചക്കക്കൊമ്പൻ. എന്നാ ഏനൊന്ന് ചോദിക്കട്ട, നിങ്ങളെ പോലുള്ള പാവങ്ങളുടെ പിച്ച ചട്ടി മോട്ടിക്കണ നിങ്ങളെ എന്തെന്നാ പിടിക്കുക? പിച്ചക്കൊമ്പൻ എന്നാ? പിച്ചക്കൊമ്പന്മാര് സഖ്യന്റെ മക്കളാ ഞങ്ങള്. എന്തിനാ നിങ്ങൾക്ക് നാട്ടിൽ കട്ടുപിടിക്കാൻ സ്വർണവും പടവും സ്വത്തൊക്കെ ഇല്ലേ? എന്തിനാ ഞങ്ങളെ കാട് മുടിക്കണേ? എന്നെ രക്ഷിക്കാൻ എനിക്ക് ആയില്ലടാ. ഒച്ച കേട്ടപ്പോ ഞാനാകെ പേടിച്ചു പോയി. ചങ്ങായി, വേട്ടക്കാരന്റെ തോക്കിൽ നിന്നും ശരം കണക്കെ വന്ന അമ്പുകൾ എനിക്ക് വേദനിച്ചില്ല. പക്ഷെ എന്റെ കാലുകളിൽ കൂച്ചിട്ട് വലിച്ചതും പകുതി തളർന്ന എന്നെ തള്ളി തള്ളി വണ്ടിയിൽ കയറ്റിയതും നമ്മുടെ കുലത്തിൽപ്പെടുന്ന കുങ്കികളാണെന്ന് അറിഞ്ഞപ്പോ ഞാനാകെ തളർന്നു പോകും. നിങ്ങൾ ഇപ്പോഴും നാട്ടിലെ ഒത്തുകാരോടൊപ്പമാണ്. പിച്ചക്കൊമ്പന്മാരെ, നാട് നിങ്ങൾക്കെങ്കിൽ കാട് ഞങ്ങൾക്ക്. അരിക്കൊമ്പൻ പോയാൽ ചക്കക്കൊമ്പൻ, ചക്കക്കൊമ്പൻ പോയാൽ പടയപ്പ. അതും കഴിഞ്ഞാൽ ഈ നാട് ഞങ്ങൾ കാടാക്കും. അത് മറക്കണ്ട. ഞാൻ അരിക്കൊമ്പൻ. നന്ദി, നമസ്കാരം.